നിലവിൽ ഇന്ത്യയുടെ പുരുഷ വനിതാ ഫുട്ബോൾ ടീമുകൾക്ക് മുന്നിൽ ഏഷ്യൻ ഗെയിംസിൻ്റെ വാതിൽ അടഞ്ഞിരിക്കുകയാണ്. ഏഷ്യയിൽ ആദ്യ 8 റാങ്കിനുള്ളിൽ വരുന്ന ഇന്ത്യൻ ടീമുകളെ മാത്രം ടീം ഇനങ്ങളിൽ പങ്കെടുത്താൽ മതി എന്നതാണ് കായിക മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം. ക്രിക്കറ്റ് 1 റാങ്കിലായതിനാൽ പങ്കെടുക്കും. ഹോക്കി ടീമും 1 റാങ്കിലായതിനാൽ ഏഷ്യയിൽ നിന്ന് പങ്കെടുക്കും. എന്നാൽ പുരുഷ ഫുട്ബോൾ ടീം 17 റാങ്കിലും വനിതാ ഫുട്ബോൾ ടീം 10 റാങ്കിലുമാണ്. അതായത് അവർക്ക് പങ്കെടുക്കാൻ കഴിയാത്തത്. എന്നാൽ ഏറ്റവും രസകരമായ വസ്തുത എന്താണെന്നാൽ ഏഷ്യയിൽ 35 റാങ്കുള്ള നേപ്പാളും 44 റാങ്കുള്ള പാകിസ്ഥാനും 42 റാങ്കുള്ള ബംഗ്ലാദേശും എല്ലാം ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഫുട്ബോൾ ടീമിനാണ് ഈ ദുരവസ്ഥ. ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കോണ്ടിനെൻ്റൽ ഗെയിംസിലെ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത പുരുഷ ദേശീയ ഹാൻഡ്ബോൾ ടീമിന് പങ്കെടുക്കാൻ കേന്ദ്ര സർക്കാർ മുൻകാലങ്ങളിൽ അനുമതി നൽകിയിരുന്നു. അതുപോലെ AIFF കായിക മന്ത്രാലയത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോൾ ടീമുകൾക്കും അനുമതി ലഭിച്ചേക്കും. എന്നാൽ ഇന്ത്യയുടെ ഫുട്ബോൾ ടീമുകൾ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നത് ക്രിക്കറ്റിന് ഇന്ത്യയിൽ ദോഷകരമായി ബാധിക്കും എന്നതുകൊണ്ടാണെന്ന് ഒരു വിഭാഗം ആരാധകർ വിലയിരുത്തുന്നുണ്ട്. Under-23 ഫുട്ബോൾ ടീമിനെയും 3 സീനിയർ പ്ലെയേഴ്സിനെയുമാണ് ഏഷ്യൻ ഗെയിംസിൽ ഫുട്ബോൾ ടീമിനായി അയക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ ഫുട്ബോൾ ടീം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. റാങ്കിൽ ആദ്യ 100-നുള്ളിൽ എത്താനും ഇന്ത്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അവരുടെ പ്രതീക്ഷകൾ കൂടുതൽ ചിറകുവിരിക്കണമെങ്കിൽ നമ്മൾ അനുമതി നൽകിയേ മതിയാകൂ. ഏതായാലും സോഷ്യൽ മീഡിയയിൽ സേവ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ്ങിലാണ്. ധാരാളം കായിക താരങ്ങളും ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കാൻ ഫുട്ബോൾ ടീമിന് അനുമതി നൽകണം എന്ന കാര്യത്തിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.